ഹലോ ഗായ്സ്, ഇന്ന് നിങ്ങൾക്കായി ഞാനൊരു അലൈവ് സബ്വൂഫർ പരിചയപ്പെടുത്തരാം. 8 ഇഞ്ചിൻ്റെയാണ്, 5 ബോക്സ് ഉൾപ്പെടെയാണ്. ഇതാണ് ഗായ്സ് 8 ഇഞ്ച് സബ്വൂഫർ അലൈവ്. ഇതിൻ്റെ വാട്ട്സ് വരുന്നത് 100 വാട്ട്സ് ആണ്. ബോക്സ് ഉൾപ്പെടെയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള 5 ബോക്സ് ആണ്. പിന്നെ ഈ സബ്വൂഫറിൻ്റെ ഗുഡ് പെർഫോമൻസ് കിട്ടാൻ 100 വാട്ട്സുള്ള ആംപ്ലിഫയറിൽ കൊടുത്താൽ മതി. ഈ സബ്വൂഫർ നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ശരി, ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.